പ്രശസ്ത നടനം MLAയുമായ മുകേഷും നർത്തകി മേജൽ ദേവികയും തമ്മിൽ വേർപിരിയുന്നു. ദേവിക കുടുംബ കോടതിയെ സമീപിച്ചു എന്നുമാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. നടി സരിതയുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷമാണ് മുകേഷ് മേജൽ ദേവികയുമായി അടുത്തതും വിവാഹം നടന്നതും. 2013 ഇരുവരുടെയും വിവാഹം. വർഷങ്ങൾ മാത്രം പിന്നിടുന്ന ഈ ദാമ്പത്യ ജീവിതം ഇരുവരും അവസാനിപ്പിക്കുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദേവികയും മുകേഷും കുറച്ചുകാലമായി അകന്നാണ് കഴിയുന്നത് അത്രേ. ഇനിയും ഒത്തുപോകില്ല എന്ന് ബോധ്യമായതിനെ തുടർന്ന് കുടുംബ കോടതിയെ സമീപിക്കുകയായിരുന്നു എന്നുമാണ് ദേവിക അറിയിക്കുന്നത്. മുകേഷിന്റെയും ദേവികയുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ വിവാഹത്തിലുണ്ടായ മകനൊപ്പം പാലക്കാട്ടെ വീട്ടിലാണ് ദേവിക ഇപ്പോൾ താമസിച്ചു വരുന്നത്. ഇനിയുള്ള ജീവിതം പൂർണ്ണമായും നൃത്തത്തിനും കലയ്ക്കും വേണ്ടി മാറ്റിവെക്കാനാണ് തീരുമാനമെന്നും അറിയിക്കുന്നു. മുകേഷ് ലളിതകലാ അക്കാദമിയുടെ ചെയർമാനായിരുന്ന കാലത്താണ് മേതിൽ ദേവികയുമായി അടുക്കുന്നതും വൈകാതെ വിവാഹം ചെയ്യാൻ തീരുമാനിക്കുന്നതും. പാലക്കാട്ട് സ്വദേശിയായിരുന്നു ദേവികയുടെ ആദ്യ ഭർത്താവ്. മുകേഷും ദേവികയും തമ്മിലുള്ള വിവാഹം നടക്കുന്ന വേളയിൽ ഏറെ ചർച്ചയായത് ഇരുവരും തമ്മിലുള്ള വലിയ പ്രായ വ്യത്യാസമായിരുന്നു. ഇരുവരും ചേർന്ന് തിരുവനന്തപുരത്ത് ഒരു പുതിയ വീട് വെച്ചിരുന്നു. എന്നാൽ അധികകാലം ഇരുവരും ഒരുമിച്ച് താമസിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. മുൻകാല പ്രശസ്ത നടി സരിതയായിരുന്നു മുകേഷിന്റെ ആദ്യ ഭാര്യ. മുകേഷ് കൊല്ലത്ത് CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങിയ വേളയിൽ സരിത ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ 2016 മുകേഷ് തന്നെ കൊല്ലം മണ്ഡലത്തിൽ നിന്നും വിജയിക്കുകയും ചെയ്തു. അടുത്തിടെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും പരസ്യമായി മുകേഷിന് ഏറെ പ്രശ്നരൂക്ഷിതമായ കാര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുടുംബജീവിതത്തിൽ ഇത്തരം താളം തെറ്റിയ വാർത്തകളും പുറത്തു വരുമ്പോൾ മുകേഷിന്റെ കലാജീവിതം എങ്ങനെയാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ശ്രീപാദ നാട്ടിക്കളരിയുടെ ഡയറക്ടർ കൂടിയാണ് മേതിൽ ദേവിക. ഈ വിഷയത്തിൽ നിങ്ങൾക്കും പ്രതികരിക്കാം. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ആയി രേഖപ്പെടുത്തും. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ മൂവി ഡാസിൽസ്.